പ്രിയപ്പെട്ടവരെ, ദേശീയ തലത്തിലുള്ള ആർക്കിടെക്ചറിന്റെ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിനെ കുറിച്ച് നിരവധി പേർ ചോദിക്കാറുണ്ട്. അതിന്റെ പേര് ഡാറ്റ എന്നാണ്. ഇത് 200 മാർക്കുള്ള ഒരു പരീക്ഷയാണ്. നിങ്ങൾക്ക് കെട്ടിടങ്ങളുടെ രൂപകൽപ്പനയുമായി ബന്ധപ്പെട്ട ആർക്കിടെക്ചർ കോഴ്സ് ചെയ്യണമെങ്കിൽ ഇത് നിർബന്ധമായിട്ട് പാസ്സായിരിക്കണം. ബി ആർക്ക് കോഴ്സ് ചെയ്യണമെങ്കിൽ നിർബന്ധമായിട്ട് പാസ്സായിരിക്കണം. കേരളത്തിൽ 25 സ്ഥാപനങ്ങളിൽ ബി ആർക്ക് കോഴ്സുകളുണ്ട് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഇതിൽ 200 മാർക്കിന്റെ പരീക്ഷയിൽ 40 മാർക്ക് മാത്തമാറ്റിക്സ് ആണ്, 80 മാർക്ക് ജനറൽ ആപ്റ്റിറ്റ്യൂഡ് ആണ്, 80 മാർക്ക് ഡ്രോയിങ് ആപ്റ്റിറ്റ്യൂഡ് ആണ്. ഇതിൽ 40% മാർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന് അഡ്മിഷന് വേണ്ടിയിട്ടുള്ള യോഗ്യതയായി. ഇതിലെ പ്രായപരിധി ഇല്ല. ഈ പരീക്ഷ എഴുതാൻ വേണ്ടി പ്രായപരിധി ഇല്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. 17 വയസ്സ് പൂർത്തിയാക്കിയിട്ടുള്ള ആർക്കും ഇത് എഴുതാവുന്നതാണ്. നിങ്ങളുടെ കൂട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കുക. എൻ്റെ പേര് ജയിക്കർ തലയോലപ്പറമ്പ്. ഫോണിൽ വിളിക്കാം 96 45 917 117. വാട്സപ്പ് ചെയ്യാം. വിളിച്ച ശേഷം കൂടുതൽ കാര്യങ്ങൾ നേരിട്ട് വന്ന് പറഞ്ഞു തരികയും ചെയ്യാം. താങ്ക് യു വെരി മച്ച്.